അവധിയിൽ ദുഃഖിച്ചിരിക്കുവാണ്. ഏതായാലും ആഴ്ച കുഞ്ഞുങ്ങൾക്ക് അവധി കൊടുക്കുന്നതിന് വളരെ വളരെ നന്ദിയുണ്ട്. എന്തോന്നെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി ഞാനന്ന് ഷാമ്പു ഒക്കെ ഇട്ട് ഇങ്ങനെ അഴിച്ച് സായിബാബയെ പോലെ ഇരിക്കുമായിരുന്നു. ഇത്രയും മുടിയേ ഉള്ളൂ. അന്ന് പിന്നെ ഷാമ്പു ഒക്കെ ഇട്ടപ്പോൾ ഇച്ചിരി ഉള്ളൊക്കെ തോന്നിച്ചതാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു മുടി അഴിച്ചിട്ടപ്പം കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സ്നേഹം കേട്ടോ. അപ്പം നിങ്ങളത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇന്നൊരു സന്തോഷം പറയാം. വേറൊന്നുമല്ല, 2017 കീമോ ചെയ്തതും അങ്ങനെ മുടിയെല്ലാം പോയി. പിന്നെ നമുക്ക് കുറേശ്ശെ വന്ന് പോയി കെട്ടായി. പിന്നെ ഇതേപോലെ ക്ലിപ്പ് ഇടാൻ പരുവത്തിലായപ്പോൾ ക്ലിപ്പ് വാങ്ങിച്ചപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഒത്തിരി കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു അതിന് മുമ്പ്. മുടിയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് പോയി. പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. ഇങ്ങനെ പോകുമ്പോഴൊക്കെ കടകളിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ കൊതി തോന്നുമെങ്കിൽ നമുക്ക് ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ചപ്പോഴും ഒരു സന്തോഷമായിരുന്നു. അതുപോലെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ ഞാൻ ഒരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. കാണിക്കട്ടെ, കാണിച്ചാൽ നിങ്ങൾ ചിരിക്കും. പെൻചീപ്പ്. ഞാൻ എത്ര വർഷമായെന്നറിയാം എൻ്റെ തലയിൽ തൊട്ടിട്ട്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ 2-3 ദിവസമായിട്ട് എനിക്ക് നല്ലപോലെ ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു. ഇത് കിട്ടിയത് മോനിക്കുട്ടൻ കൊണ്ടുവന്ന കേട്ടോ. സ്കൂളിൽ കുഞ്ഞുങ്ങളൊക്കെ അടുത്തിരിക്കുമ്പോൾ അങ്ങനെ കിട്ടുന്നതാണ്. എൻ്റെ തലയിൽ മുടി അധികം ഉള്ളില്ലാത്തതുകൊണ്ട് ഇത് ഒരെണ്ണം വന്നാലും ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ എന്നെ 2-3 ദിവസം കൊണ്ട് അലട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പോയി ഇത് വാങ്ങി ഇന്ന് ചീവി അതിനെ കിട്ടി ഞങ്ങൾ വധിച്ചു രാവിലെ. മോനിക്കുട്ടൻ്റെയും തലയെല്ലാം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും നമ്മൾ സന്തോഷിക്കാനും ഇത്രയും പറയാനും കാരണം എന്താണെന്നറിയാമോ? ഒരിക്കൽ നമുക്കിതൊക്കെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള കാലം ഒന്നും തിരിച്ചു വരില്ല എന്ന് വിശ്വസിച്ചിരുന്ന സമയമുണ്ട്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ കുറേ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്കൊരു ആനന്ദം, അത്രേ ഉള്ളൂ കേട്ടോ.